بسم الله الرحمن الرحيم. الحمد لله، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد، كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد، كما صليت على إبراهيم وعلى آل إبراهيم، إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلا تهنوا وتدعوا إلى السلم وأنتم الأعلون، وأنتم الأعلون والله معكم ولن يترككم أعمالكم. صدق الله. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമാക്കി നിശ്ചയിച്ച ഈ ജീവിതത്തിൽ അല്ലാഹുവിനെ അറിഞ്ഞ് തഖ്വ കാണിച്ച് മുത്തഖികളായി, വിശ്വാസികളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതിസങ്കീർണമായ ഈ ജീവിത കാലത്ത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം അവന്റെ ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അവന്റെ പ്രശ്നങ്ങൾക്കുള്ള സർവപരിഹാരം അവന്റെ ഈമാനാണ്, വിശ്വാസമാണ് എന്ന വിഷയത്തിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസവും ജീവിതവും എന്ന വിഷയത്തിൽ അള്ളാഹുവിലാണ് നമ്മുടെ രക്ഷ, ഇസ്ലാമിലാണ് നമ്മുടെ സുരക്ഷ എന്ന കാര്യം നമ്മൾ സംസാരിച്ചു. ഏത് പ്രതിസന്ധികളിലും നിരാശപ്പെടാതെ നമുക്ക് തവക്കുൽ ചെയ്യാൻ ഒരു അള്ളാഹു ഉണ്ട് എന്ന ബോധത്തോടുകൂടി, തവക്കുൽ ചെയ്ത് എന്നാൽ തവാക്കുൽ ചെയ്യാതെ ജീവിക്കണമെന്നും കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, നമ്മൾ എത്ര തന്നെ പ്രതിസന്ധികളിൽ അകപ്പെട്ടാലും നമുക്ക് അതിവേഗം മടങ്ങിച്ചെല്ലാനുള്ള, അഭയം പ്രാപിക്കാനുള്ള ഒരു നാഥനുണ്ട് എന്നതാണ്. നമ്മുടെ സർവ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അള്ളാഹുവിലേക്കുള്ള മടക്കമാണ് എന്നുള്ളതാണ്. വിശ്വാസികളും അവിശ്വാസികളും ഈ ലോകത്ത് ജീവിക്കുന്നത് കണ്ടാൽ വലിയ വ്യത്യാസമൊന്നും നമുക്ക് ബാഹ്യമായി തോന്നുകയില്ല, ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയുടെ കരുത്ത്, അവന്റെ വ്യത്യാസമെന്ന് പറയുന്നത്, അവന് സൃഷ്ടിച്ച നാഥനിൽ വിശ്വസിക്കുന്നു എന്നതാണ്. ആ നാഥൻ തന്നെയാണ് വിശ്വാസിയുടെ ഏറ്റവും വലിയ കരുത്ത്. ആ റബ്ബ് അസ്സമദ് ആണ്. അതിന്റെ അർത്ഥം എല്ലാവരും ആശ്രയിക്കുന്നവൻ, ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ എല്ലാ ജീവജാലങ്ങളും പ്രപഞ്ചവും പ്രകൃതിയും ആശ്രയിക്കുന്നു, മനുഷ്യർ ആശ്രയിക്കുന്നു.
എന്നാൽ അള്ളാഹു ഇതിൽ ഒരാളെയും ഒരു വസ്തുവിനെയും ആശ്രയിക്കുന്നില്ല എന്നതാണ്. ഏത് സാഹചര്യം മനുഷ്യന് വന്നുപെട്ടു എന്ന് കരുതൂ, എത്ര സങ്കീർണമാണെങ്കിലും വിശ്വാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു കാര്യം, അവർക്ക് അതിവേഗം മടങ്ങിച്ചെല്ലാൻ ഒരു നാഥനുണ്ട് എന്ന് പറയുന്ന ആശ്വാസം. പക്ഷേ നമ്മള് ജീവിതവുമായി മുട്ടിച്ചു നോക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസികൾക്ക് തന്നെ വലിയ ശ്രദ്ധയില്ല എന്നതൊരു സത്യമാണ്. അതൊരു ദുരന്തമാണ്. നമ്മളിങ്ങനെ ബഹളങ്ങൾക്കിടയിൽ, നമ്മുടെ നെട്ടോട്ടത്തിനിടയിൽ ഇങ്ങനെ മുസ്ലിമായി ജീവിക്കുന്നുണ്ട്, കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നല്ലാതെ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ആത്മാവറിഞ്ഞുകൊണ്ട് എന്റെ ഒരു നാഥൻ അവിടെയുണ്ട്, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന ഒരു ബോധപൂർവമായ ചിന്തയിൽ പല ആളുകളും എത്തുന്നില്ല. നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഖുതുബകൾ നിങ്ങൾ ഒരു പ്രാവശ്യം കേട്ടാൽ പോരാ, നമ്മുടെ ജീവിതത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട്, സാക്ഷി നിർത്തിക്കൊണ്ട്, വളരെ അവധാനതയോടുകൂടി, വളരെ ശ്രദ്ധിച്ച് നമ്മൾ കേട്ട് പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീരും. അതല്ല ഒരു സാധാരണ രീതിയിൽ ഇത് കേട്ടുപോയാൽ പ്രശ്നങ്ങൾ ബാക്കിയാകും, കാലം കടന്നുപോകും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ റബ്ബിൽ നിന്ന് വളരെ വളരെ അകലെയാണ്. റബ്ബ് അവിടെയുണ്ട്, അള്ളാഹുവിലുള്ള ഒരു വിശ്വാസമുണ്ട് എന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആരാണ് എന്റെ റബ്ബ്, എന്റെ റബ്ബുമായുള്ള എന്റെ ബന്ധമെന്ന് എന്ന് വളരെ പേരും ചിന്തിക്കുന്നില്ല എന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ റബ്ബും നമ്മളും തമ്മിലുള്ള ബന്ധം വളരെ അടുപ്പമുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളെ സൃഷ്ടിഘടന പൂർത്തിയാക്കിയ ശേഷം അതിലേക്ക് മിൻ റൂഹി, എന്റെ റൂഹിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് സന്നിവേശിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവനും ആത്മാവും റൂഹെന്ന് പറയുന്നത് എന്താണോ അത് മിൻ റൂഹി, എന്റെ റൂഹിൽപ്പെട്ടതാണ് എന്ന് സൂറത്തുൽ ഹിജ്റിലെ 29-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ, തിരുസുന്നത്തിലൂടെ, പ്രത്യേകിച്ച് ഖുദ്സിയായ ഹദീസുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ, ഇബാദി യാ ഇബാദി, അടിമകളെ, എന്റെ അടിമകളെ എന്ന് വളരെ സ്നേഹ ആദരവോടുകൂടി തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പലതവണ നമ്മളെ വിളിച്ച് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ആരാണത് കേൾക്കുന്നത്? അങ്ങനെ അല്ലാഹു ഖുർആനിലൂടെ ഒരു യാ ഇബാദി എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പറയുന്നത് എന്ന് ആരാണ് ശ്രദ്ധിക്കുന്നത്? ആത്മാവറിഞ്ഞുകൊണ്ട് ആ വിളി കേൾക്കുന്നവർ എത്ര പേരുണ്ടാകും? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആദരിക്കുന്നു, നമ്മെ പരിഗണിക്കുന്നു, നമ്മെ വിലമതിക്കുന്നു എന്നതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ള ഈ വിളികൾ. ഖുദ്സിയായ ഹദീസിൽ ഒറ്റ ഉദാഹരണം മാത്രം പറയാം. അള്ളാഹു പറയുന്നുണ്ട്, എന്റെ അടിമകളെ, നിങ്ങളിൽ കഴിഞ്ഞുപോയ മുഴുവൻ മുൻഗാമികളും ഇനി വരാനിരിക്കുന്ന മനുഷ്യരാശിയിലെ മുഴുവൻ പിൻഗാമികളും ലോകത്തുള്ള മുഴുവൻ ജിന്നുകളും മലക്കുകളും ഒരു സ്ഥലത്ത് നിന്ന് എന്നോട് ഓരോരുത്തർ ഓരോരുത്തരായി ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടും. ഓരോരുത്തർക്കും ചോദിക്കാനുള്ളത് പലതായിരിക്കും. എന്താണോ ഇവരൊക്കെ ചോദിച്ചത് അതൊക്കെ ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാലും മാനക്കസദാലിക്ക മിമ്മായിന്തി ഈ പറയുന്ന ആളുകൾക്ക് ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ചോദിച്ചതെല്ലാം ഞാൻ കൊടുത്താലും എന്റെ ബാക്കിയിരിപ്പിന്റെ ഉദാഹരണം ഒരു വലിയ കടലിൽ നിങ്ങളൊരു സൂചി താഴ്ത്തുന്നു, തിരിച്ചെടുക്കുന്നു. അപ്പോൾ എത്ര തുള്ളി വെള്ളമാണോ ആ സൂചിയിൽ പറ്റിപ്പിടിച്ചത്,
അത്രമാത്രമേ എന്നിൽ നിന്ന് കുറവ് വരുന്നുള്ളൂ, ബാക്കി അപ്പോഴും എന്റെ അടുത്തുണ്ട് എന്നാണ് ഖുദ്സിയായ ഹദീസിൽ പറയുന്ന മനോഹരമായ ഉദാഹരണം. നമ്മൾ എന്താണ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്? എന്ത് ചോദിക്കുന്നു അത് ഞാൻ നൽകും. എന്താ ചോദിക്കേണ്ടത്? എല്ലാം ചോദിക്കും. ഭൗതികം മാത്രം ചോദിക്കരുത്, ആഹിറവും ചോദിക്കണം. ആഹിറം മാത്രം ചോദിക്കരുത്, ഭൗതികവും ചോദിക്കണം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, ഈ ദുനിയാവിലെ നന്മകൾ വേണം. വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും നന്മകൾ വേണം. ചില കൂട്ടരുണ്ട് ഭൗതികമായ കാര്യങ്ങളെ ചോദിക്കൂ, ശരിയല്ല. ചിലരുണ്ട് ആഖിറം മാത്രമേ ചോദിക്കൂ, ശരിയല്ല. ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങളുടെ ഓരോ സംത്രാസങ്ങളും എനിക്കറിയാം, ഓരോ സ്പന്ദനങ്ങളും ഞാൻ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ ചോദിച്ചു നൽകുക എന്നതാണ് എന്റെ രീതി. നിങ്ങൾ വിചാരിക്കും സ്രഷ്ടാവല്ലേ, അള്ളാഹുവല്ലേ, വലിയവനല്ലേ. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്തും കേൾക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുന്നു. അത് നിങ്ങളുടെ സ്വകാര്യതകളായിരിക്കാം, മറ്റൊരാളോട് പറയാൻ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യമായിരിക്കാം, പക്ഷേ റബ്ബിനോട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം. എടങ്ങേറായി ജീവിക്കേണ്ടതില്ല, എല്ലാം സഹിച്ച് ജീവിക്കേണ്ടതില്ല. ദാമ്പത്യത്തിലും സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കാം, ഞാൻ നൽകും, എനിക്ക് നൽകാൻ കഴിയും. ഇനി നിങ്ങളുടെ ആശങ്ക, വലിയ വലിയ രാജാക്കന്മാര് വലിയ വലിയ പ്രധാനമന്ത്രിമാരോടൊക്കെ വല്ലതും അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ മന്ത്രിമാരോ സെക്രട്ടറിമാരോ ബന്ധപ്പെട്ടവരോ വേണമല്ലോ. പക്ഷെ എന്റെ അടുത്തത് വേണ്ട. നിങ്ങളെ പ്രശ്നം എനിക്കറിയാം, നിങ്ങൾ പാപം ചെയ്യുന്നവരാണ്. ചിലർ ധരിക്കുന്നത് ഒരേ കുറേ പാപം ചെയ്തു പോയി, ഇനി തൗബയുണ്ടാവുകയില്ലെന്ന് തെറ്റിദ്ധരിച്ച് വീണ്ടും പാപം ചെയ്യുന്ന പൊട്ടന്മാരുണ്ട്, നമ്മുടെ സമുദായത്തിലുണ്ട്, വിശ്വാസികളിലുണ്ട്. അത് പൊട്ടത്തരമാണ്. എത്ര തന്നെ തെറ്റ് ചെയ്താലും നിങ്ങൾക്ക് അതിന്റെ പേരിൽ ഒരു മാനസിക പ്രയാസം ഉണ്ടാവേണ്ടതില്ല. ഹദീസിലെ വാക്കുകളിൽ പറയുന്നത്, ആകാശം മുട്ടുവോളം പാപങ്ങളുണ്ടെങ്കിലും അത് മുഴുവൻ പൊറുത്തു തരാൻ ഞാൻ തയ്യാറാണ്. നിരവധിയായ ഖുദ്സിയായ ഹദീസുകളിൽ തന്നെ അള്ളാഹുവിന്റെ സാമീപ്യത്തെക്കുറിച്ച്, അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നതിനെക്കുറിച്ച്, അള്ളാഹു നമ്മെ കാത്തിരിക്കുന്നതിനെക്കുറിച്ച്, അള്ളാഹു നമുക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ നാവിൽ നിന്ന് ഒരു വാക്കായി ഒരു പ്രാർത്ഥനയായി വീണാൽ അത് ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മനസ്സിലുണ്ടാകുന്നത് പ്രാർത്ഥനയാകുന്നത് ശബ്ദമുണ്ടായിട്ടോ ഇല്ലാതെയായിട്ടോ അള്ളാഹുവിനോടൊരു വാക്കുകളായി അത് പറയുന്നതിലൂടെയാണ്. നാവിലെ കൊണ്ട് വെളിവാക്കി ഒച്ചത്തിൽ പറയുന്നത് മാത്രമല്ല പ്രാർത്ഥന, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥനയാണ്. മനസ്സിലൊരു കാര്യമുണ്ട്, പടച്ചവനതറിയാം, അവൻ തന്നോട്ടെ എന്നത് ശരിയല്ല. കാരണം ദുആ ഒരു ഇബാദത്താണ്, അള്ളാഹു അത് ഇഷ്ടപ്പെടുന്നുണ്ട്. തൗബയും ഇസ്തിഗ്ഫാറും റുജുഉം ഇനാബത്തും ഇബാദത്തുകളാണ്, അത് കർമ്മമായിട്ട് വരണം, അപ്പോൾ അള്ളാഹു കേൾക്കും, മറുപടി പറയും. പക്ഷേ ഈ പറയുന്ന ഒരു അള്ളാഹുവിനെ സൃഷ്ടികളായ നമുക്ക് ഒരു പക്ഷേ ആരും പരിചയപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ പരിചയപ്പെടുത്തിയത് നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ശ്രദ്ധയിൽ വന്നാലും നമ്മൾ ഇക്കാര്യം ഗൗരവത്തിൽ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലതും റബ്ബിനോട് മറച്ചു വെക്കുകയാണ്. ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ചോദിക്കുന്നതും മറ്റു പലരോടുമാണ്. നേർക്കുനേരെ ചോദിക്കാൻ പോലും നമുക്ക് മടിയാണ്. ഇത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഖേദകരമായ ഒരു സംഭവമാണ്. എന്നാൽ ഇതേ മനുഷ്യന്മാർ മരണം വന്ന് വാതിലിൽ മുട്ടുമ്പോൾ അറിയാതെ ചോദിച്ചു പോകുന്ന ചോദ്യമുണ്ട്, റബ്ബിനോട് നേരിട്ട്, പടച്ചവനെ റബ്ബി ലൗലാ ഹർസനി ഇലാ അജലിൻ ഖരീബ, റബ്ബി എന്നാണ് അവിടെ പറയുന്നത്.
വേറെ ഒരാളുടെ വക്കാലത്തിലല്ല. പഠിച്ചവനെ ഇന്ന വലിയ ഗുണക്കൊണ്ട് എനിക്ക് ആയുസ് നീട്ടിത്തരണമേ എന്ന് പറയാൻ നേരമില്ല അവിടെ. റബ്ബി ലൗലാ ഖർതനി, പഠിച്ച റബ്ബെ എനിക്ക് നീ കുറച്ച് സമയം തരണം. വളരെ കൃത്യമാണ് പറയുന്നത്, മനസ്സിലാക്കാം. പക്ഷേ ടൈം ഓവർ. നീ എവിടെയായിരുന്നു മകനെ, നീ എവിടെയായിരുന്നു മകളെ, എന്റെ അടിമകളെ നിങ്ങൾ എവിടെയായിരുന്നു? ഈ മരണം വന്ന് ചുവന്ന സിഗ്നൽ സ്റ്റോപ്പ്, നിർത്തുക, കഴിഞ്ഞു, ശ്വാസം തീർന്നു എന്ന് പറയുമ്പോഴാണോ പ്രാർത്ഥിക്കുന്നത്, എന്ന് പറയുമ്പോഴാണോ മടങ്ങുന്നത്? പിടച്ചു പിടച്ച് നമ്മൾ പലതും ചോദിക്കും, പക്ഷേ അപ്പോഴത്തേക്കും സമയം കഴിഞ്ഞിരിക്കും. അങ്ങനെ കാത്തിരിക്കേണ്ടതില്ല, നമുക്കറിയില്ല എപ്പോഴാണ് മരിക്കുന്നത് എന്ന്. അതുകൊണ്ട് ചോദിക്കുന്നത്, ചോദിക്കേണ്ടത് നീട്ടിവെക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഹജ്ജിന് പോകുമ്പോൾ ചോദിക്കാം, ഉംറക്ക് പോകുമ്പോൾ ചോദിക്കാമെന്ന് കരുതരുത്. അങ്ങനെ ഹജ്ജ് വളരെ ബോധപൂർവം കുറെ പാപങ്ങളൊക്കെ ചെയ്തിട്ട് ഇസ്തിഗ്ഫാറിന് പോകാമെന്ന് തീരുമാനിക്കുന്നവരെ രൂക്ഷമായ ഭാഷയിൽ ഖുർആൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദീകരണത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആലയിലേക്ക് നമ്മുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, ആഗ്രഹങ്ങളെ, അഭിലാഷങ്ങളെ, സ്വപ്നങ്ങളെ വരെ മുന്നിൽ വെച്ചുകൊണ്ട് സമീപിക്കണം എന്നതാണ്. നോക്കൂ, പലരും പല ദുഃഖങ്ങളും പ്രയാസങ്ങളിലും ഉള്ളിലൊതുക്കി വഴി കാണാതെ ഉഴലുകയാണ്. ഒരു റബ്ബ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും അങ്ങോട്ട് നമ്മൾ എത്തുന്നില്ല, ആത്മാർത്ഥമായെത്തുന്നില്ല. എല്ലാവരും നമസ്കരിച്ച് കൈ ഉയർത്തുന്നുണ്ട്, ഞാനും നിങ്ങളും കൈ ഉയർത്തുന്നുണ്ട്, എല്ലാവരും മുഖത്ത് തടവുന്നുണ്ട്, ആമീൻ പറയുന്നുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാര്യമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സറിഞ്ഞ് റബ്ബിനോട് തേടുമ്പോഴേ ഉത്തരം ലഭിക്കൂ. ഒരു ജാടയായി ഒരു ആചാരമായുള്ള പ്രാർത്ഥനകൾക്ക് കാര്യമില്ല. കൈ ഉയർത്തിയാലും ഇല്ലെങ്കിലും മനസ്സിന്റെ അവസ്ഥ നോക്കിയിട്ട് അള്ളാഹു അതിന് മറുപടി നൽകും. മറ്റുള്ളതിൽ കൂലിയില്ലെന്നല്ല ഞാൻ പറയുന്നത്, അതല്ല അതിന്റെ ശരിയായ രീതി. പല മനുഷ്യരും ഇന്ന് കനത്ത ഏകാന്തതയിലാണ്, ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, സ്വയം അനുഭവിച്ച് അനുഭവിച്ച് നീറിക്കൊണ്ടിരിക്കുന്നുണ്ട് പല വിഷയത്തിൽ. രോഗം, കടങ്ങൾ, കുട്ടികൾ, കുടുംബം, കൃഷി, ജോലി, ഭാവി, എന്തിനാണ് അങ്ങനെ ഒറ്റപ്പെടുന്നത്? എന്തിനാണ് ഈ ഒരു ഏകാന്തത? എന്തിനാണ് ഈ ഒരു അന്യതാബോധം? വിശ്വാസികൾ മനസ്സിലാക്കണം, ഇത് നമ്മുടെ വഴിയല്ല. ഒരു വിശ്വാസിക്കും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വിശ്വാസവും ജീവിതവും തമ്മിൽ പരിഗണിക്കുമ്പോൾ ആ വിശ്വാസത്തിൽ നിർദ്ദേശിക്കപ്പെട്ട കാര്യവും അല്ല. പകരം അല്ലാഹു യൻതളിറുക്ക്, മനുഷ്യ അല്ലാഹു നിന്നെ കാത്തിരിക്കുന്നു, അല്ലാഹു നിന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു. രാവിലാണോ പകലിലാണോ യാത്രയിലാണോ എപ്പോഴാണെങ്കിലും അല്ലാഹു നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കേണ്ട താമസം അല്ലാഹു നമ്മളെ ഓർക്കും. നമ്മളെക്കുറിച്ച് അവന്റെ സദസ്സുകളിൽ അവൻ പറയും. നമ്മളൊരു ദിക്ർ ഹൽക്കയിലോ അല്ലെങ്കിൽ ആ സംവിധാനത്തിലോ പടച്ചവനെ ഓർത്താൽ അവന്റെ സദസ്സുകളിൽ നമ്മളെക്കുറിച്ച് അല്ലാഹു സംസാരിക്കും. അത്ര ലൈവാണ്, അത്ര സജീവമായി ഇത് നിലനിൽക്കുന്നുണ്ട്. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ്, കിഴക്കും പടിഞ്ഞാറും അല്ലാഹുവിനുള്ളതാണ്. ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്, നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞാലും പടിഞ്ഞാറോട്ട് തിരിഞ്ഞാലും തെക്കോട്ടോ വടക്കോട്ടോ എങ്ങോട്ട് തിരിഞ്ഞാലും, ഫൈനമാ തുവല്ലു, എങ്ങോട്ട് മുഖം തിരിച്ചാലും, ഫസമ്മ വജ്ഹുല്ലാഹ്, അവിടെ അല്ലാഹുവിന്റെ മുഖമുണ്ട്, അല്ലാഹു ഉണ്ട്, കേൾക്കുന്നവനുണ്ട്, കാണുന്നവനുണ്ട്. ഇന്നല്ലാഹു വാസിഉൻ അലീം, അല്ലാഹു വിശാലമായി അറിയുന്നവനാണ്. ചിലത് മറച്ചു വെക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ വാക്കിൽ പറഞ്ഞാലും ശരി പറഞ്ഞില്ലെങ്കിലും ശരി, വിഷയത്തിന്റെ മർമ്മം അടിത്തട്ടറിയുന്ന ഒരാളെയുള്ളൂ, അത് അല്ലാഹുവാണ്.
سورة البقرة إلى نوتي بدنان جامعت سوكتا ماند شاندما آئي قرآن إليك پوغو توان وائكنڈا قرأي وائكوغا يند اللا وارانم نڈکت اشتمبول نڈکت پتھے آدھیند کوٹت تل وشود قرآن إلى ورے ور آيات تدتو وند ور دیوسم آدھنے پتھ چندکنا ആഴത്തിൽ ആലോചിക്കണം. എന്റെ ജീവിതവുമായി അതിനെന്ത് ബന്ധമെന്ന് പരിശോധിക്കണം. ആ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകണം. നമുക്ക് സ്വകാര്യമായ ഗദ്ഗതങ്ങളുണ്ട്. അത് നമ്മുടെ മാതാപിതാക്കൾ കുറിച്ചാവാം, ഭാര്യമാരോ മക്കളോ ആവാം, കൂട്ടുകാരാവാം, ജീവിക്കുന്ന സാഹചര്യങ്ങളാവാം. സ്വകാര്യമായ ഒരുപാട് ഗദ്ഗതങ്ങളുണ്ട്. നമ്മുടെ നെഞ്ചിനുള്ളിൽ എരിപൊരി കൊള്ളുന്ന വിഷയങ്ങളുണ്ട്. ആരും കാണാത്ത കണ്ണീരിൽ കുതിർന്ന ആത്മനൊമ്പരങ്ങളും പക്ഷേ റബ്ബ് സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട്. ഇന്നല്ലാഹു വാസിഉൻ അലീം. വിശദമായി വിപുലമായി അറിയുന്നവനാണ് റബ്ബ് എന്നത് അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊള്ളണം. എന്തൊരു നല്ല ബന്ധമാണത്! എന്റെ റബ്ബ് എന്നെ അറിയുന്ന റബ്ബ്, ഞാനെല്ലാം തിരിച്ചേൽപ്പിക്കുന്ന റബ്ബ്, പ്രതീക്ഷയോടുകൂടി ഞാനെല്ലാം ഏൽപ്പിക്കുന്ന റബ്ബ്. ഞാനൊരു നിസ്സാരനല്ലേ? ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്ത് മുതുക ഒടിഞ്ഞവനല്ലേ? ഞാൻ ഹറാമിന്റെ ബഹറിൽ മുങ്ങിത്താഴുന്നവനല്ലേ എന്ന ചിന്തകൾ ഒരിക്കലും നമ്മെ ബാധിക്കാൻ പാടില്ല. പലരും റബ്ബിന്റെ മുന്നിൽ നാണിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. റബ്ബ് എന്നെ കേൾക്കില്ല എന്ന തെറ്റിദ്ധാരണ നമുക്ക് വേണ്ടതില്ല. ഇത് പറയാൻ കാരണം, എന്താണ് റബ്ബ് നമ്മളോട് പറഞ്ഞത്? ഖുൽ, പ്രഖ്യാപിക്കുക റസൂലേ, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തമായി തന്നെ ചില കർമ്മങ്ങളിലെ പാപങ്ങളിലെ മുങ്ങിക്കുളിച്ചവർ, പരിധി ലംഘിച്ചവർ, ഇസ്റാഫ് ചെയ്തു പോയവരോടാണ് പറയുന്നത്. വലിയ വലിയ കുറ്റങ്ങൾ ചെയ്തു പോയവരോടാണ്, ചെറിയ ചെറിയ പിശക് പറ്റിയവരോടല്ല. ചെറിയ ചെറിയ പിശകും വലിയ വലിയ മലകളാകും. അറബിക്കവികൾ പാടിയതുപോലെ, ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ടാണ് വലിയ വലിയ മലകൾ ഉണ്ടാകുന്നത്. അല്ലാതെ മല എന്ന് പറയുന്ന ഒരു പ്രതിഭാസമില്ല. കല്ലും മണ്ണും ഒക്കെ തന്നെയാണ്. ചെറിയ ചെറിയ കല്ലുകളുടെ പാപങ്ങൾ നിങ്ങൾ കൂട്ടിവെച്ചാൽ അത് ഒരു മൈതാനത്ത് വലിയൊരു മലയാകും. ശരിയാണ്, അങ്ങനെയുള്ളവരും അല്ലാത്തവരും ഉണ്ടാകും. പക്ഷെ അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ ഇസ്റാഫ് നടത്തി ആ പാപങ്ങളുടെ വിഷയത്തിൽ ദൂർത്തടിച്ച് പാപികളായി കൊടും പാപത്തിൽ പെട്ടുപോയവരോട് പറയൂ, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവരുത്. ആർക്കാണ് നിരാശ വരിക? അള്ളാഹുവിന്റെ കാരുണ്യം എത്രയാണ്? 100% 99 സ്വന്തം പിടിച്ചുവെച്ച് 1% ഈ ഭൂമിയിലേക്ക് കാരുണ്യമിറക്കിയ റബ്ബിന്റെ ഖജനാവിൽ ബാക്കി 99% റഹ്മത്ത് ബാക്കി നിൽക്കുന്നു. ഈ കാണുന്ന കാരുണ്യങ്ങൾ 1% റഹ്മാനാണ്, റഹീമാണ്. ആ റബ്ബിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ നിരാശപ്പെടും? ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നിങ്ങൾക്ക് പ്രശ്നം പാപങ്ങളാണ് തടസ്സങ്ങളാകുന്നത് എങ്കിൽ ഒന്നൊന്നായി ആ പാപങ്ങളെ മൊത്തമായി ഞാൻ പൊറുത്തു തരും. അള്ളാഹുവാണ് പറയുന്നത്. പാപങ്ങൾ പൊറുത്താൽ ഉണ്ടാകുന്ന ഗുണം, അതിന്റെ ഫലങ്ങൾ ലഭിക്കുമെന്നതാണ്. പാപങ്ങൾ പൊരുത്തപ്പെട്ട് കിട്ടിയാലേ അവിടെ ബ്ലോക്ക് തീരുകയുള്ളൂ. അതുകൊണ്ട് രണ്ടർത്ഥത്തിലും അത് വ്യാഖ്യാനിക്കാം. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുത്തു തന്ന് നിങ്ങൾ പറയുന്നത് നടപ്പാക്കി തരും, അവിടെ ഒരു തടസ്സമുണ്ടാവുകയില്ല. ഇന്നഹു ഹുവൽ ഗഫൂറു റഹീം, സൂമറിലെ 53-ാമത്തെ സൂക്തമാണ്. അവൻ ഗഫൂറാണ്, അവൻ റഹീമാണ്, പാപങ്ങൾ പൊറുക്കുന്നവനാണ്.
കാരുണ്യമാണ് കരുണാനിധിയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ മനുഷ്യരായി സൃഷ്ടിച്ചത് അല്ലാഹുവാണ്. മനുഷ്യനല്ലാതെ മലക്കായി സൃഷ്ടിക്കാനും അല്ലാഹുക്ക് സാധിച്ചിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത മൊത്തം മുഅ്മിനുകളായി നമ്മളെ ജനിപ്പിക്കാൻ അല്ലാഹുവിനറിയാം. പക്ഷേ ഈ കോലത്തില് നമ്മളെ പടച്ചത് അല്ലാഹുവാണ്. കുറ്റങ്ങളുടെ കുറവുകളുടെ പരിമിതികളുടെ സമ്മേളനമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആ മനുഷ്യൻ എന്തൊക്കെ ചെയ്യുമെന്നും അല്ലാഹുവിനറിയാം. എന്നല്ല, ഇങ്ങനെ തെറ്റു ചെയ്യുന്നതൊരു വലിയ വിഷയമാണ്, അതിന്നിട്ട് അല്ലാഹുവിലേക്ക് മടങ്ങാതിരിക്കുക എന്നതല്ല. ആദ്യത്തെ മാതാവിനെയും പിതാവും തെറ്റു ചെയ്തു എന്ന് പറയുമ്പോ മനുഷ്യനുണ്ടാകുന്നൊരാശ്വാസമുണ്ട്. ശരി, എന്റെ മാതാപിതാക്കൾക്ക് തെറ്റുപറ്റി. റബ്ബന ലലംന അംഫുസന വൈലം തഗ്ഫിർലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് രണ്ടുപേരും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മയും ബാപ്പയും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, അവർ കാണിച്ച ഒരു പാരമ്പര്യമുണ്ട്. എന്താണ് ആ പാരമ്പര്യം? ഇബ്ലീസിനെ പോലെ തെറ്റ് ചെയ്ത് ധിക്കാരിയാകുന്നതിന് പകരം അല്ലാഹുവിലേക്ക് തൗബയും ഇസ്തിഗ്ഫാറും ചെയ്ത് ചെയ്യുന്നത് ലുൽമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മടങ്ങി എന്നതാണ് മനുഷ്യന്റെ സവിശേഷത. ആ പോയിന്റിലാണ് ഇബ്ലീസ് പൊട്ടിയത്. ഫലം, ഇബ്ലീസ് നരകത്തിലേക്കേ പോകൂ. തെറ്റു ചെയ്ത് ഇസ്തിഗ്ഫാർ നടത്തിയ ആദമും ഹവ്വയും മനുഷ്യമക്കൾക്കും സ്വർഗത്തിലേക്ക് വീണ്ടും വഴി തുറന്നു എന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരം നാഥനിലേക്കുള്ള മടക്കമാണ് എന്നാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനോഹരമാണ്, ആർക്കും അത് നിഷേധിച്ചിട്ടില്ല. അതിന് പാണ്ഡിത്യം വേണ്ടതില്ല, സമ്പത്ത് വേണ്ടതില്ല. ആണാവട്ടെ പെണ്ണാവട്ടെ, കഴിവുള്ളവരോ കഴിവില്ലാത്തവരോ ആകട്ടെ, അല്ലാഹുവിലേക്ക് മടങ്ങാൻ ഒരുത്തനും തടസ്സം സൃഷ്ടിക്കില്ല. ആരെങ്കിലും തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തട്ടിമാറ്റിക്കൊണ്ട് അല്ലാഹുവിലേക്ക് പോകണം. ആർക്കും സാധ്യമല്ല. വളരെ സന്തോഷകരമായ ഒരു പോക്കാണത്, വളരെ ശാന്തമായി, ഒച്ചയും ബഹളങ്ങളുമില്ലാതെ വളരെ ശാന്തമായി ഇരുന്നിട്ട് ചിന്തിക്കൂ, എനിക്കെന്റെ റബ്ബിലേക്ക് മടങ്ങണം. എന്തു വന്നാലും ശരി, ഞാൻ എന്റെ റബ്ബിലേക്ക് തിരിച്ചു പോകും. എത്ര മനോഹരമാണത്, എത്ര ഫലപ്രദമാണത്, എത്ര ആനന്ദകരമാണത്, എത്ര ആവേശകരമാണത്, എത്ര പ്രതീക്ഷാ നിർഭരമാണത്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ അത് വേണം. നമ്മുടെ പ്രാർത്ഥനകളിൽ പൂർവികർ പ്രാർത്ഥിച്ചതുപോലെ അല്ലാഹുമ്മ റദ്ദനാ ഇലൈക റദ്ദൻ ജമീല, പടച്ച റബ്ബേ നിന്നിലേക്ക് മനോഹരമായി മടങ്ങാൻ, എല്ലാ അർത്ഥത്തിലും മടങ്ങാൻ, നീ ആഗ്രഹിക്കുന്നത് പോലെ മടങ്ങാൻ, ഒന്നും ബാക്കി വെക്കാതെ മടങ്ങാൻ, ജമീല അതിസുന്ദരമായി മടങ്ങാൻ നീ ഉദവി നൽകണം, ഞങ്ങളെ നിന്നിലേക്ക് മടക്കണം എന്നുള്ള പ്രാർത്ഥനയുണ്ടല്ലോ. ഏത് പ്രതിസന്ധികളിലും അല്ലാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു വിശ്വാസം, ഒരു ഈമാൻ, ഒരു തീരുമാനം, അത് വലിയൊരു പ്രതീക്ഷയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് മുഹമ്മദിലെ 35-ാമത്തെ സൂക്തത്തിൽ പറയുന്നത്, ഫലാ തഹിനു വതദഉ ഇലസ്സൽമി വഅൻതും അൻതുമുൽ അഅലൂൻ. നിങ്ങൾ ദുഃഖിക്കരുത്, ദുർബലരാകാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾ സന്ധിക്ക് അപേക്ഷിക്കാനും പാടില്ല. യുദ്ധസാഹചര്യത്തിലാണ് മുസ്ലിങ്ങളോട് ഇത് പറയുന്നത്. വലാ തഹിനു ഫലാ തഹിനു, നിങ്ങൾ ദുർബലരാകരുത്, ഒരർത്ഥത്തിലും ദുർബലരാകരുത്. വതദഉ ഇലസ്സൽമി, നിഷേധികളായ ആളുകളോട് പെട്ടെന്ന് സന്ധി ചെയ്യാനും നിങ്ങൾ ഒരുങ്ങരുത്. വാന്തുമൽ അഅലൗന, നിങ്ങൾ ഉയർന്നു നിൽക്കണം, നിങ്ങളാണ് ഉയർന്നു നിൽക്കുന്നവർ. നമ്മളോട് പറഞ്ഞാലോ? നമ്മളോട് പറഞ്ഞാൽ നമ്മൾ ഒരു നിലക്കും ദുർബലരാകരുത്. ഇസ്സത്തും ഖുവ്വത്തും ഈമാനുമുള്ള തൻതേടികളാവൂ. ആണാവട്ടെ പെണ്ണാവട്ടെ, എന്തിന് നിങ്ങൾ ദുർബലരാകണം? എന്തിന് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാകണം, ചെറുതാകണം, പിറകോട്ട് പോകരുത്.
അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ആശയത്തിൽ ഒരു സന്ധിക്കും തയ്യാറാകരുത്. അത് വിനയം വേണ്ട എന്നോ വിട്ടുവീഴ്ച വേണ്ട എന്ന വിഷയമല്ല, നമ്മുടെ ഈമാനുമായി അഭിമാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരിമ്പും നിങ്ങൾ താഴോട്ടിറങ്ങാൻ പാടില്ല, ഉയർന്നു നിൽക്കണം. വാന്തുമൽ അഴലൗന, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉയർന്നവർ എന്നിട്ടല്ല പറയുന്നു വല്ലാഹു മഅക്കും, അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ട്. ആരെ പേടിക്കാൻ, എന്തിനു പേടിക്കണം? ഒരു സന്ധിക്കും പോണ്ട, ഒരു വിട്ടുവീഴ്ചക്കും പോണ്ട, ആദർശത്തിൽ അടിയുറച്ചു നിന്നോളൂ. മാനസികമായ ദൗർബല്യം പോലും കാണിക്കാൻ പാടില്ല, ഇസ്സത്തോടുകൂടി നിന്നോളൂ. വല്ലാഹു മഅക്കും, നിങ്ങളെ കൂടെ റബ്ബുണ്ട്. അപ്പൊ നമുക്ക് മടങ്ങാൻ, നമുക്ക് രക്ഷകനാവാൻ, നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ, നമുക്ക് ഉദവികൾ നൽകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് വളരെ കൃത്യമായി പറഞ്ഞ ശേഷം വലയത്തിരിക്കും വലയത്തിറക്കും അഴമാല, നിങ്ങൾ ചെയ്തിരുന്ന ഒരു പ്രവർത്തനവും അല്ലാഹു പാഴാക്കുകയില്ല. ചെറുതോ വലുതോ ആയി നിങ്ങൾ അല്ലാഹുവിനെ മുൻനിർത്തി ചെയ്യുന്ന ക്ഷമയുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്, സദക്കയുണ്ട്, പ്രാർത്ഥനകളുണ്ട്, അധികാരുകളുണ്ട്, അതൊന്നും അല്ലാഹു പാഴാക്കുകയില്ല. ഞാൻ ഇത്രയും കാലം പറഞ്ഞിട്ട് റബ്ബ് കേട്ടിട്ടില്ലല്ലോ എന്ന് ധരിക്കരുത്. നിങ്ങൾ വിചാരിച്ചോ നിങ്ങൾ പ്രാർത്ഥിച്ചതും പറഞ്ഞതും ഒക്കെ പാഴായിപ്പോയി എന്ന്? ഒരിക്കലുമില്ല. ഏറ്റവും നല്ലതിലേക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുമെന്നാണ് നമ്മളോട് ഇസ്ലാം പറയുന്നത്, വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മടങ്ങാനൊരു നാഥനുണ്ട് എന്ന പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങുക. അങ്ങനെ മടങ്ങുന്നവരിൽ തൗബയും ഇസ്തിഗ്ഫാറും ഇനാബത്തും റുജുവും ചെയ്ത് മടങ്ങുന്നവരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യ സന്തതികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂല ഖൗലി ഹാദാ, അസ്തഗ്ഫിറുല്ലാഹ ലീ വലകും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം. അൽഹംദുലില്ലാഹ് റബ്ബിൽ ആലമീൻ والصلاة والسلام على رسوله الأمين والعاقبة للمتقين لا عدوان إلا على الظالمين يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون الله سبحانه من ورقل كودي ورمبرت دياء സത്യവിശ്വാസികൾക്ക് കൃത്യമായ ഒരു ദിശാബോധം വേണം, ഒരു ഏകാഗ്രത വേണം. എപ്പോഴും ബഹളമുള്ള ജീവിതം, എപ്പോഴും നെട്ടോട്ടം, പാച്ചിൽ തീരുന്നില്ല, പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, പരിഹാരങ്ങൾ സ്വന്തം തന്നെ തേടിയിട്ട് എവിടെയും എത്തുന്നില്ല, അങ്ങനെ മരിച്ചു പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഒന്ന് നിൽക്കൂ, ശാന്തമായിട്ടൊന്ന് ചിന്തിക്കും, ഒന്ന് ഒറ്റപ്പെടൂ. നല്ല ചിന്തയ്ക്ക് വേണ്ടി ഒരു ഏകാഗ്രത, രാവിലോ പകലിലോ തഹജ്ജുദിലോ കടൽ തീരത്തോ എവിടെയാണെങ്കിലും നല്ലൊരു ആംബിയൻസിൽ ഏകാഗ്രത ഒരു വിശ്വാസിക്ക് ആവശ്യമാണ്. അതാരും കാണണമെന്നില്ല. ഇവിടെ മക്കൾ വേണ്ട, ഭാര്യമാര് വേണ്ട, വേറെ ആരും വേണ്ട, ഒറ്റക്ക് തന്റെ റബ്ബിന്റെ കൂടെ. വക്രതയില്ലാത്തൊരു ശുദ്ധ പ്രകൃതമാണത്, സന്തുലിതമായ സരളമായ ഒരു ദീനാണത്, അള്ളാഹുവിലേക്കുള്ള മടക്കം ഇനാബത്താണത്. അതിലൂടെ ലഭിക്കുന്ന ശക്തി തഖ്വയാണ്, വിജയത്തിന്റെ നെടും തൂണാൽ. അത്തരമൊരു പദ്ധതിയാണ് സൂറത്തുർ റൂമിലെ 30-31 ആയത്തുകളിൽ അള്ളാഹു നമ്മളോട് അവതരിപ്പിക്കുന്നത്. അതിങ്ങനെയാണ്, أعوذ بالله من الشيطان الرجيم فأقم وجهك للدين حنيفا നീ നിന്റെ മുഖത്തെ ദീനിനു നേരെ ഋജുവായി വക്രതയില്ലാതെ തിരിച്ചു വെക്കുക. ദീനിനു നേരെ എന്ന് പറയുമ്പോൾ അല്ലാഹുവിനു നേരെ, ഖുർആനിനു നേരെ, ഇസ്ലാമിനു നേരെ, പ്രവാചകനു നേരെ ഒക്കെ അർത്ഥമുണ്ട്. ഫിത്രത്തല്ലാഹി അല്ലതി ഫതറ الناس عليها, നീ ആരെങ്കിലും അനുകരിച്ച് എന്തെങ്കിലും ചെയ്യല്ല, മനുഷ്യനൊരു പ്രകൃതം അല്ലാഹു നൽകിയിട്ടുണ്ട്. അല്ലാഹു നൽകിയ സ്വച്ഛന്തമായ ആ പ്രകൃതത്തിൽ നിന്നുകൊണ്ട് റബ്ബിലേക്ക് നിന്റെ മുഖം തിരിക്കണം. ലാ തബ്ദീല ലിഖൽഖില്ലാഹ്,
അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ ഘടനയിൽ മാറ്റം വരുത്തരുത്. ഒന്നാമതായി അള്ളാഹുവിന്റെ സൃഷ്ടിഘടനയിൽ ഞാൻ നിങ്ങളുടെ ഉടമയാണ്, നിങ്ങൾ അടിമയാണ്. അവസ്ഥ മാറ്റരുത്, വേറെ ഉടമകളെ കണ്ടെത്തരുത്, അടിമയായി നിലകൊള്ളണം. രണ്ടാമത്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ പ്രകൃതിപരമായ സൃഷ്ടിഘടന, ആണാണെങ്കിൽ ആണ്, പെണ്ണ് പെണ്ണാണെങ്കിൽ പെണ്ണ്, അതുപോലെയുള്ള പ്രകൃതങ്ങളിൽ നിങ്ങൾ നിലകൊള്ളണമെന്ന് പറയുന്ന വലിയ വിശാലമായ ചില കാര്യങ്ങൾ. ദാലിക ദീനുൽ ഖയ്യം, അതാണ് നേർക്ക് നേരെയുള്ള ദീൻ. വലാക്കിൻ അക്തറന്നാസിൽ ആയാലമോൻ, പറഞ്ഞിട്ട് എന്താ കാര്യം? ഭൂരിപക്ഷം ആളുകളും ഈ കാര്യങ്ങളൊന്നും അറിയുന്നവരല്ല. മുനീബീന ഇലൈഹി, നിങ്ങളിങ്ങനെ മുഖം തിരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് മടങ്ങണം. വത്തഖൂ, അവനെ സൂക്ഷിക്കണം. വഖീമുസ്സലാത്ത്, ഈ ഭൂമിയുടെ താളം നിർണയിക്കുന്ന നമസ്കാരം സ്ഥിരമായി നിലനിർത്തണം. വലാ തകൂനു മിനൽ മുശ്രിക്കീൻ, സത്യനിഷേധികളായ ആളുകളിൽ നിങ്ങൾ ഒരിക്കലും പെട്ടുപോകാൻ പാടില്ല. ഇതൊന്ന് നടപ്പാക്കി നോക്കൂ. ഇതൊരു വലിയ തന്ത്രമാണ്, മന്ത്രമാണ്, പരിഹാരമാണ്. ഒന്ന്, വജ്ഹ് എന്ന് പറയുന്ന മുഖം ഒരു മഹാപ്രതീകമാണ്. നമ്മളാണ് നമ്മുടെ മുഖം. ഇന്ന് പക്ഷെ മുഖങ്ങളൊക്കെ കപടമാണ്. ഭാര്യയുടെ മുമ്പിലും മക്കളുടെ മുമ്പിലും റബ്ബിന്റെ മുമ്പിലും അങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. ദിശ തെറ്റിയാണ് നമ്മൾ മുഖത്തെ തിരിച്ചു വച്ചിരിക്കുന്നത്. ചിലത് പാശ്ചാത്യനാണ്, ചിലത് പൗരസ്ത്യമാണ്, ചിലത് നിഷേധമാണ്, ചിലത് ധിക്കാരമാണ്. അങ്ങനെ ഒന്നുമല്ല, അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മുഖത്തിനു നേരെ ഏറ്റവും നല്ല അനുസരണമുള്ളവരായി മാറുക. എന്റെ മുഖത്തെ ഞാൻ തിരിച്ചു വച്ചിരിക്കുന്നു. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഇവിടെ ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കുന്നത്. ലോകത്തിന്റെ മുഖം തന്നെ നാഥനിലേക്ക് തിരിച്ചു പിടിക്കുവാൻ ഇബ്രാഹിം അലൈഹിസ്സലാം നടത്തുന്ന പ്രഖ്യാപനമാണത്, സ്വന്തം ജീവിതത്തിൽ അത് നടത്തിക്കൊണ്ട്. പക്ഷേ നമ്മുടെ മുഖം ഇന്ന് പലതിലേക്കും തിരിഞ്ഞിരിക്കുന്നു, വിശദീകരിക്കുന്നില്ല. നമ്മുടെ മുഖങ്ങൾ അള്ളാഹുവിന് നേരെയാണോ? വുജൂഹു യൗമൈദിൻ മുസ്ഫിറ വാഹികത്തും മുസ്തബ്ശിറ. അതായത് നമ്മുടെ മുഖങ്ങൾ വുജൂഹു യൗമൈദിൻ മുസ്ഫിറ, അത് സുസ്മേരമാണ്. മുസ്തബ്ശിറ, അത് ഹർഷപുളകിതമാണ്, സന്തോഷപൂരിതമാണ്. ലിദ്ദീനി ഹനീഫ, നിങ്ങൾ എങ്ങോട്ടാണ് മുഖം തിരിക്കേണ്ടത്? വക്രതയില്ലാത്ത ദീനിലേക്ക്. നമ്മുടെ ദീനിനെ ആരെങ്കിലും വക്രിച്ചിട്ടുണ്ടോ? നമ്മുടെ തൗഹീദിൽ ആരെങ്കിലും വെള്ളം ചേർത്തിട്ടുണ്ടോ? അള്ളാഹുവിൽ നിന്ന് നിങ്ങളെ മുഖത്തെ ആരെങ്കിലും പിടിച്ചു മാറ്റിയിട്ടുണ്ടോ? നിങ്ങളെ മുഖത്തെ പിടിച്ച് അവരിലേക്ക് തിരിച്ചു വച്ചിട്ടുണ്ടോ? പറ്റില്ല. ലിദ്ദീനി ഹനീഫ, ഋജുവായി ദീനിലേക്ക് വക്രതയില്ലാതെ തിരിച്ചു വെക്കണം. കാലം ചിതറിത്തെറിപ്പിച്ച ഒരു ദീനാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ആ ചളിക്കുണ്ടുകളിൽ നിന്ന് സ്വന്തം മുഖത്തെ പറിച്ചെടുത്ത് നാഥനിലേക്ക്, അവന്റെ ദീനിലേക്ക് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുന്നവർക്ക് വിജയമുണ്ട്. അതിന്റെ ദൃഷ്ടിയിലോ അതിന്റെ ബന്ധങ്ങളിലോ വളവോ തിരിവോ അതുപോലെ കോട്ടമോ ചതവോ ഒടിവോ പക്ഷപാതിത്വമോ സങ്കുചിതത്വമോ ഉണ്ടാകാൻ പാടില്ല. വക്രത തീർത്തുകൊണ്ട് ഹനീഫ. കുറച്ച് പണിയുണ്ട് ഈ ഒരു രീതിയിലേക്ക് നമ്മൾ എത്താൻ. ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറ അന്നാസ അലൈഹ, വളരെ കൃത്യമാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, മനുഷ്യൻ ഇവിടെ ജനിക്കുമ്പോ ശുദ്ധ പ്രകൃതത്തിലാണ്. പക്ഷെ പിന്നീട് അട്ടിമറികൾ സംഭവിക്കുന്നു, മനുഷ്യൻ തന്നെ വികൃതമാകുന്നു, അവന്റെ മനസ്സും ശരീരവും ഒരുപാട് തെറ്റുകളിലേക്ക് അതുപോലെ വക്രിച്ചതിലേക്ക് പോകുമ്പോ പ്രകൃതിയിലേക്ക് പ്രകൃതത്തിലേക്ക് മടങ്ങാൻ വേണ്ടി അള്ളാഹു പറയുകയാണ്. എന്തിൽ നിന്നെല്ലാം നമ്മൾ മടങ്ങേണ്ടി വരും? ആത്മാർത്ഥമായി ഒരു മുത്തക്ക് ചിന്തിച്ചാൽ ഈ ശുദ്ധ പ്രകൃതത്തിലേക്ക്, ഉമ്മ പ്രസവിച്ചിട്ട ആ ദിവസത്തിന്റെ ശുദ്ധ പ്രകൃതത്തിലേക്ക് മടങ്ങാൻ എത്ര കാലം ഞാനും നിങ്ങളും സഞ്ചരിക്കേണ്ടി വരും? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കൂല. തബ്ദീൽ അലി ഖൽക്കില്ല, ആശയഘടനയിലും ആകാരഘടനയിലും നിങ്ങൾ മാറ്റം വരുത്തരുത്.
ذلك الدين القيم ولكن أكثر الناس لا يعلمون വഴികേടാണ്, മ്ലേച്ഛതയാണ്, മാസ് സൈക്കോളജി എന്താണോ അതിന്റെ കൂടെയാണ്. പലർക്കും സംശയമാണ്, ഋജുവായ ദീനിലേക്ക് നമ്മൾ എത്തിപ്പെടാതെ നിൽക്കുന്നു. അതുകൊണ്ട് അടിയുറച്ചു നിൽക്കാൻ സാധിക്കണം ആ ദീനുൽ ഖയ്യിമിൽ, നേരായ ദീനിൽ. മുനീബീന ഇലൈഹി, നാഥനിലേക്ക് മടങ്ങാതെ തരമില്ല, സാധ്യമല്ല, ഇതനുഭവിക്കാൻ സാധിക്കുകയില്ല. റസൂലുള്ളയോടാണ് പറഞ്ഞു തുടങ്ങിയത്, വിശ്വാസികളിലേക്കാണ് അതി ആയത്ത് പിന്നെ എത്തിയത്. കാരണം റസൂലുള്ള മാതൃക കാണിക്കണം, സത്യവിശ്വാസികൾ മാതൃക കാണിക്കണം, ലോകത്തിനത് മാതൃകയാകണം. അതോടൊപ്പം എല്ലാ വഴികേടിൽ നിന്നും കുളിച്ചു കയറി നാഥനിലേക്ക് മടങ്ങുമ്പോൾ അവിടെ ഒരു ആത്മീയ ശുദ്ധീകരണം നടക്കും. അതിന്റെ ഭാഗമാണ് തഖ്വയും നമസ്കാരവും നിലപാടുകളും എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വതാല സൂറത്തു റൂമിൽ പറയുന്ന 30, 30, 31 ആയത്തുകളുടെ അന്തരാർത്ഥം കൂടി മനസ്സിലായിക്കൊണ്ട് വളരെ ശാന്തമായി അല്ലാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതാല അവന്റെ ഉദവി നൽകി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات اللهم يحي منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما اللهم أعنا على ذكرك وشكرك وحسن عبادتك ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين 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 برحمتك يا أرحم الراحمين പ്രഭാഷണം IT മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 8547539820.